സുരേഷ് ഗോപിക്ക് പിന്തുണ അറിയിച്ചാണ് ഇപ്പോൾ പ്രകടനം തുടരുന്നത്. വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും റിയാസ് ചേരുന്നുണ്ട്. റിയാസ് ഇപ്പോൾ സുരേഷ് ഗോപി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നു എന്നുള്ളൊരു വിവരവും കൂടി അറിയാൻ കഴിയുന്നുണ്ട്. വിശദാംശങ്ങൾ സുരേഷ് ഗോപി തന്റെ താമസസ്ഥലം കോഴിക്കോട് നടത്താവുന്നതിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തും എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിന് മുന്നോടിയായാണ് ബി ജെ പി പ്രവർത്തകർ ഇവിടെ ഇപ്പോൾ പ്രകടനവും മുദ്രാവാക്യങ്ങളും വിളിച്ചുകൊണ്ട് നിൽക്കുന്നത്. മാത്രമല്ല അവരെ പോലീസ് നടക്കാവ് പോലീസ് സ്റ്റേഷന്റെ ലേറ്റിൽ മുന്നിൽ പ്രവർത്തകരെ പറഞ്ഞു മുതിർന്ന നേതാക്കളെ മാത്രമാണ് അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നത്. ബിജെപിയുടെ മുതിർന്ന നേതാക്കളായിട്ടുള്ള സ്റ്റേഷൻ മുഴുവൻ കൃഷി കൃഷ്ണദാസ് തുടങ്ങിയ ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളെ മാത്രമാണ് ഇവിടെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. നിരവധി പ്രവർത്തകരാണ്, ഏകദേശം നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇപ്പോൾ ക്രിസ്ത്യൻ പള്ളി അടിസ്ഥാനത്തിൽ നിന്നും പ്രകടനമായി ഇവിടത്തേക്ക് എത്തിയത്. സുരേഷ് ഗോപി വേട്ട് കാണാൻ അനുവദിച്ചിരുന്ന കോഴിക്കോട് എത്തിക്കൊപ്പം തുടങ്ങി മുദ്രാവാക്യം ഉപയോഗിച്ച പ്ലക്കാർഡുകൾ നിയന്ത്രിച്ചുകൊണ്ടാണ് പ്രകടനം. എല്ലാ പ്രവർത്തകരും ഏറെയുണ്ട്. അവരുടേതെല്ലാം നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രകടനം നടന്നത് എന്നാണ് സുരേഷ് അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് നിന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് പുറപ്പെടുന്നതിന്റെ വിവരമാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ വിവിധ ഇടങ്ങളിലായി കേന്ദ്രീകരിച്ച പ്രവർത്തകർ പ്രകടനം നടത്തുന്ന ഒരു കാഴ്ചയില്ല. അഭിവാദ്യം അപ്പോൾ സുരേഷ് ഗോപിക്ക് അഭിവാദ്യം അർപ്പിച്ചിട്ടുണ്ട്. പ്രകടനം നടത്തുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹം അല്പസമയത്തിനകം ഇവിടെ എത്തും. അത് കഴിഞ്ഞാൽ നേരെ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നീട് അന്വേഷണ ഉദ്യോഗസ്ഥനായ വിനോദ് മോഹന്റെ നേതൃത്വത്തിനായിരിക്കും അദ്ദേഹത്തെ ചോദ്യം ചെയ്യുക. ഇന്ന് രാവിലെ ഇവിടുത്തെ ബിജെപികൾ വിലയിരുത്താൻ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർ രാജ്പാലിനെ അടക്കമുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു. അവരെല്ലാം തന്നെ സിവിലുകളെ വിലയിരുത്തുകയും ചെയ്തിരുന്നു. തുടർന്നാണ് ഇപ്പോൾ മോഹന്റെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യാനുള്ള തീരുമാനങ്ങളെല്ലാം തന്നെ വ്യക്തിയും ഉണ്ട് എന്നാണ് അറിയുന്നത്. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ ഇവിടെ നിന്നും മുദ്രാവാക്യം വിളിക്കുകയാണ്. മാണ് മാധ്യമ പ്രവർത്തകരോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിലാണ് സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാൻ എത്തുന്നത്. ഉടൻ തന്നെ സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിലെത്തും. ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ പോലീസ് സ്റ്റേഷന് മുന്നിൽ മുദ്രാവാക്യം ഉയർത്തി പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് തുടങ്ങിയ പ്രമുഖ നേതാക്കളൊക്കെ പദയാത്രയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്നത് മനുഷ്യത്വരഹിതമായ വേട്ടയാടൽ എന്നാണ് ഇവർ ആരോപിക്കുന്നത്. അഴിമതിക്കെതിരായി പ്രതികരിക്കാൻ തുടങ്ങിയതോടെയാണ് സുരേഷ് ഗോപിയെ ഏത് നിലയ്ക്കും വേട്ടയാടുക എന്ന സമീപനം സർക്കാർ തുടരുന്നതെന്നും ബി ജെ പി പ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. പദയാത്ര സ്റ്റേഷന് മുന്നിൽ പോലീസ് തടയുന്ന കാഴ്ചയുമുണ്ട്. പ്രവർത്തകർ ഒഴിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്ന ഒരു സാഹചര്യവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. വിശദാംശങ്ങളാണ് കോഴിക്കോട് നിന്നും റിയാസ് കെ എം ആർ നൽകിയത്. റിയാസ്
സുരേഷ് ഗോപിക്കൊപ്പമാണ് നിൽക്കുന്നതെന്നും ആയിരമല്ല പതിനായിരമല്ല ലക്ഷങ്ങളാണ് സുരേഷ് ഗോപിക്കൊപ്പം പിന്തുണ അറിയിക്കുന്നതെന്നും മുദ്രാവാക്യങ്ങളിൽ നിന്നൊക്കെ ഉയരുന്നുണ്ട്. അല്പസമയത്തിനകം സുരേഷ് ഗോപി എത്തുമല്ലോ. ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ അടിച്ചുകൂടുന്ന ഒരു കാഴ്ചയാണല്ലോ കാണാൻ കഴിയുന്നത്. ഇത് ഗതാഗത തടസ്സമൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? ഇതൊക്കെയാണ് മറ്റു വിവരങ്ങൾ. തീർച്ചയായും സുനി, പ്രവർത്തകർ ഇതിനെ തരത്തിലും ഗതാഗത തടസ്സത്തിനും ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുതിർന്ന നേതാക്കൾ ഇടപെട്ട് പ്രവർത്തകരെ പോലീസ് സ്റ്റേഷന് മുന്നിലുള്ള ആ റോഡിൽ നിന്നും മാറ്റാനുള്ള ഒരു നീക്കം അവരുടെ ഭാഗത്തു നിന്നും നടക്കുന്നുണ്ട്. പ്രവർത്തകരെല്ലാം തന്നെ ഇതിനൊരു വൈകാരികതയോടുകൂടിയാണ് കണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ സുരേഷ് ഗോപിക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള റോഡിൽ പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അടുത്തുള്ള ചർച്ച പരിസരത്ത് നിന്നാണ് പ്രകടനമായി എത്തിയത്. അതിന് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ നേതൃത്വം നൽകുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അദ്ദേഹം ഏകദേശം അല്പസമയത്തിനകം ഇവിടെ ചോദ്യം ചെയ്യലിനായി എത്തും എന്നൊരു വിവരമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്ത് നിന്നും പുറപ്പെട്ടിട്ടുണ്ട് എന്നൊരു വിവരം ലഭിക്കുന്നു. മാത്രമല്ല അതിന് മുന്നോടിയായി തന്നെ മറ്റ് വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള വഴി എടുക്കുക, ഒപ്പം തന്നെ സുരേഷ് ഗോപിക്ക് സുഗമമായി സ്റ്റേഷനിലേക്ക് എത്താനുള്ള സംവിധാനം ഒരുക്കുക എന്ന നയത്തിന്റെ ഭാഗമായി ഇപ്പോൾ മുതിർന്ന ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ ഇടപെട്ട പ്രവർത്തകരെ ഇവിടെ നിന്നും റോഡിൽ നിർത്തിക്കൊണ്ട് മുന്നോട്ട് സാക്ഷി നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. നിരവധി പ്രവർത്തകരാണ് ഇതിൽ പങ്കെടുത്തത്. നേരത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത് സുരേഷ് ഗോപിക്കെതിരെ മനുഷ്യത്വരഹിതമായ വ്യതിയാനമാണ് നടക്കുന്നത് എന്ന് അദ്ദേഹം നേരത്തെ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. മാത്രമല്ല ഈ സുരേഷ് ഗോപിക്കെതിരായ ഇപ്പോഴത്തെ നീക്കത്തിന് പറയുന്നത് കേസെടുത്തതിനെതിൽ പിന്നിൽ മന്ത്രി സി എം മുഹമ്മദ് റിയാസാണെന്ന് ശോഭ സുരേന്ദ്രൻ ആരോപിക്കുകയും ചെയ്തു. അങ്ങനെ രാഷ്ട്രീയപരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സുരേഷ് ഗോപിക്കെതിരായ മാധ്യമപ്രവർത്തകരെ അപമാനിക്കുന്ന കേസിനെ ബി ജെ പി ഇപ്പോൾ പ്രതിരോധിക്കുന്നത്. എന്തായാലും ഈ വിഷയം ഒക്ടോബർ 27 കൂടെ സ്വകാര്യ ഹോട്ടലിൽ നടന്ന മാധ്യമ സമ്മേളനത്തിന്റെ വാർത്താ സമ്മേളനത്തിന്റെ മാധ്യമ പ്രവർത്തകരെ അപമര്യാദയായി പെരുമാറി സുരേഷ് ഗോപി അപമര്യാദയായി പെരുമാറി എന്നൊരു ആശയമാണ് സുരേഷ് ഗോപി എത്തുന്ന ഒരു പാർട്ടിയാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. സുരേഷ് ഗോപി സ്റ്റേഷനിൽ ഹാജരാകാൻ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ വരുന്ന ഒരു കാഴ്ച ബി ജെ പി പ്രവർത്തകരെല്ലാവരും പറഞ്ഞത് മുദ്രാവാക്യം വിളിച്ചതോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന ഒരു കാഴ്ച ആണ് കാണുന്നത്. അദ്ദേഹം ഇപ്പോൾ കാണാൻ സാധിക്കുന്നത് കേസിൽ പ്രമാണത്തിന് മുന്നിലാണ് അദ്ദേഹം രണ്ട് വാഹനങ്ങളുടെ അംഗപടിയോടുകൂടിയാണ് സുരേഷ് ഗോപി ഇതിലേക്ക് എത്തുന്നത്. മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് പ്രവർത്തകർ അദ്ദേഹത്തെ പരിഗണിക്കുന്നത്. ആ കാഴ്ചയാണ് ഇത് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. സുരേഷ് ഗോപി ഇവിടെ പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു അദ്ദേഹത്തിന്റെ കോഴിക്കോട് താമസ സ്ഥലത്ത് തന്നെ എന്നുള്ളതാണ്. അപ്പം അദ്ദേഹത്തിന്റെ അഭിഭാഷകനും ഒപ്പം ഉണ്ട്. ഇപ്പോൾ പ്രവർത്തകരുടെ പ്രവർത്തകരുടെ ഒരു തിരക്ക് കാരണം അദ്ദേഹത്തിന്റെ വാഹനത്തിന് മുൻപോട്ട് നീങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ടാമത്തെ വാഹനത്തിലാണ് അദ്ദേഹം എത്തിയിട്ടുള്ളത്. ഒപ്പം അദ്ദേഹത്തിന്റെ അഭിഭാഷകനും ഇവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. എസ് പി ബിമോഹന്റെ നേതൃത്വത്തിലായ അദ്ദേഹത്തെ ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർ സുരേഷ് ഗോപിക്ക് അഭിവാദ്യം പ്രത്യേകിച്ച് കാരണങ്ങളിലേക്ക് നീങ്ങുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി കോഴിക്കോടേക്ക് എത്തിയത്. അത് അതിനുശേഷമാണ് ഇപ്പോൾ ചോദ്യം ചെയ്യുന്ന ഹാജരാകാനായി അദ്ദേഹം ഇവിടെ നടക്കാവ് പോലീസ് സ്റ്റേഷന് മുന്നിലേക്ക് എത്തിയിട്ടുള്ളത്. അദ്ദേഹം എത്തിയ വാഹനത്തിന് പ്രവർത്തകരുടെ ബാഹുല്യം കാരണം മുന്നോട്ട് നീങ്ങാനാവാത്തൊരു സ്ഥിതിയുണ്ട്. എന്നാലും പോലീസ് ഒപ്പം മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ചേർന്ന് വഴി ക്രമീകരിക്കില്ല. വ്യക്തമാണ്, സുരേഷ് ഗോപി ഇപ്പോൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു.
പ്രവർത്തകർ പൂക്കൾ വാരി വിതറി സ്വീകരിക്കുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു കഴിഞ്ഞു. മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് അദ്ദേഹത്തെ സ്റ്റേഷനിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്. നൂറുകണക്കിന് ബി ജെ പി പ്രവർത്തകരാണ് സ്റ്റേഷന് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. മുദ്രാവാക്യങ്ങൾ വിളിച്ച് ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. സുരേഷ് ഗോപി ഇപ്പോൾ നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു. അല്പസമയത്തിനകം ചോദ്യം ചെയ്യൽ ആരംഭിക്കും. മാധ്യമപ്രവർത്തകയെ അപമാനിച്ചെന്ന കേസിലാണ് സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യുന്നത്. അദ്ദേഹത്തെ സർക്കാർ വേട്ടയാടുന്നു എന്നാരോപിച്ചാണ് ബി ജെ പി പ്രവർത്തകർ പദയാത്ര പോലീസ് സ്റ്റേഷനിലേക്ക് പദയാത്ര നടത്തിയത്. കെ സുരേന്ദ്രൻ, ശോഭാ സുരേന്ദ്രൻ, എം ടി രമേശ് അടക്കമുള്ള പ്രമുഖ നേതാക്കളൊക്കെ പദയാത്രയിൽ പങ്കെടുത്തിരുന്നു. സുരേഷ് ഗോപിക്കെതിരെ നടക്കുന്നത് മനുഷ്യത്വരഹിതമായ വേട്ടയാടലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അഴിമതിക്കെതിരായി പ്രതികരിക്കാൻ തുടങ്ങിയതോടെയാണ് സുരേഷ് ഗോപിയെ ഏത് നിലയ്ക്കും വേട്ടയാടുക എന്ന സമീപനം സർക്കാർ സ്വീകരിച്ചതെന്നും പ്രവർത്തകർ പറയുന്നു. ഇത് കേരളീയ സമൂഹം അംഗീകരിക്കില്ലെന്നും പ്രവർത്തകർ പറയുന്നുണ്ട്. ജനങ്ങളെ